ഹലോ ഹലോ മീര, ഞാൻ സിദ്ധാർത്ഥാണ്. മനസ്സിലായി, പറഞ്ഞോളൂ. അത് ഇന്ന് വൈകിട്ട് മീര ഫ്രീ ആണോ? വൈകിട്ടോ? മനസ്സിലായില്ല. അല്ല, ജോലി കഴിഞ്ഞിറങ്ങിയിട്ട് നമുക്കൊന്ന് കണ്ട് സംസാരിച്ച് ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് പോയാലോ? ഹരിയെങ്കിലും ഞാൻ വിളിച്ച് പറയണോ? വേണ്ട, വൈകിട്ട് ഞാൻ ഫ്രീ അല്ല. ഓ, അതെന്താ, വേറെ എന്തെങ്കിലും പ്രോഗ്രാം ഫിക്സ് ചെയ്തുണ്ടോ? ഇല്ല, ഞാൻ ജോലി കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് പോകും. ഓ, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ, വീട്ടില് ഞാൻ ഡ്രോപ്പ് ചെയ്താൽ മതിയല്ലോ. വേണ്ട, ഇപ്പൊ എന്തായാലും അങ്ങനെ കാണലൊന്നും എനിക്ക് താല്പര്യമില്ലാത്തോണ്ടാ. പ്ലീസ്. ഓക്കേ, നോ ഇഷ്യൂസ്. എന്നാ ശരി. ഓക്കേ. തന്റെ മുഖം പറയുന്നുണ്ടല്ലോ, ഇവിടെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ തുറന്നു പറയണം, ഞാനത് അറിയാതെ പോവരുത്. ഇല്ല സർ, ഇവിടെ ഒരു പ്രശ്നമില്ല, ഇതെന്റെ ഒരു പേഴ്സണൽ ഇഷ്യൂ കാരണം ഞാൻ ഒന്ന് ഡിസ്റ്റർബ്ഡ് ആയതാ. പേഴ്സണൽ പ്രശ്നമാണെങ്കിൽ അതിന് പരിഹാരം കാണണം, കാരണം ഓഫീസ് ടൈമിൽ താൻ അസ്വസ്ഥയാവുന്നുണ്ടെങ്കിൽ അത് ജോലിയെ ബാധിക്കില്ലേ? സോറി സർ, ഇനി ഞാൻ ആവർത്തിക്കില്ല, ശ്രദ്ധിച്ചോളാം. അതെന്താ, താൻ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇഷ്യൂ ഉണ്ടായത്? അല്ല സർ. എന്താ മീര പ്രശ്നം, എന്താണെങ്കിലും പറയൂ, നമുക്കതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാലോ. ഇത് ആർക്കും ഇപ്പോ ഒന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല സർ. ഇതെന്റെ വിവാഹാലോചനയുടെ കാര്യ. പക്ഷേ ഞാൻ ഒട്ടും മെന്റലി പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ട് വിവാഹം കഴിക്കാൻ പോകുന്ന ആള് വിളിക്കുമ്പോ ഞാൻ വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആവോ? അതായിരുന്നു എന്റെ അവസ്ഥ, എനിക്ക് മനസ്സിലാവും. ഒരാൾ വിവാഹം കഴിക്കേണ്ടത് തന്റെ ജീവിതകാലം മുഴുവൻ കൂടെ ജീവിക്കേണ്ട ഒരു ഇണയെ സ്വന്തമായിട്ട് കണ്ടെത്തുമ്പോഴല്ലേ? അതെ, പ്രകൃതിയിൽ എല്ലാ ജീവജാലങ്ങൾക്കും ഇടയിൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. മനുഷ്യന്റെ അവസ്ഥ അങ്ങനെയല്ലല്ലോ. സമൂഹം, സംസ്കാരം, സാമൂഹ്യ മര്യാദകൾ, കുടുംബം, അങ്ങനെ പല കാര്യങ്ങളും പരിഗണിക്കണ്ടേ? സ്വന്തം മകളെ ജീവനേക്കാൾ ഏറെ സ്നേഹിക്കുകയും മരണം വരെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന മറ്റൊരു ജീവിയും ഈ ഭൂമിയിൽ ഇല്ലല്ലോ. അതുകൊണ്ട് മറ്റ് ജീവജാലങ്ങളെ വെച്ച് മനുഷ്യനെ താരതമ്യപ്പെടുത്താൻ സാധിക്കില്ല. അതൊരു പോയിന്റാണ്. എന്നാലും മറ്റുള്ളവരുടെ താല്പര്യം അനുസരിച്ച് എന്തെങ്കിലും ചെയ്യേണ്ടി വരുമ്പോ അത് സംഘർഷം തന്നെയാ. ഞാനും താനും ഒക്കെ ഇപ്പൊ അനുഭവിക്കുന്നതും ആ സംഘർഷമാണ്. തന്റെ അതേ സിറ്റുവേഷൻ തന്നെ ഞാനും. അതുകൊണ്ട് ഈ ടെൻഷനും അസ്വസ്ഥയൊക്കെ എനിക്ക് മനസ്സിലാവും. അതങ്ങ് മാനേജ് പോവാന്നല്ലാതെ തൽക്കാലം വേറെ വഴിയൊന്നും നമുക്ക് മുന്നിലില്ല. നമ്മൾ ഒരുപാട് ആലോചിക്കുമ്പോഴാണ് കുഴപ്പങ്ങൾ കൂടുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ട് അസ്വസ്ഥത ഉണ്ടാക്കുന്നൊന്നും ആലോചിക്കണ്ടെന്ന് വെക്കുക, അതാണ് നല്ലത്. പക്ഷേ എനിക്കതിന് പറ്റാറില്ല, എങ്കിലും തനിക്ക് പറ്റുമെന്ന് ശ്രമിച്ചു നോക്ക്. ശ്രമിക്കാം സർ. ശരി.